ഹലോ ഫ്രണ്ട്സ്, Moto കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ബജാജിനെ കുറിച്ചാണ്. ബജാജ് പൾസറായ 180, 150, 220 പോലുള്ള വണ്ടികളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ചെയിൻ സൗണ്ട്. ഈ ചെയിൻ സൗണ്ട് നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബജാജിൻ്റെ നെഞ്ചത്ത് കുറിച്ച് മേടിച്ച ഒരു അടിത്തറ പോലെ എന്ന് പറയുന്ന ഒരു സൗണ്ട് തന്നെയാണ് ബജാജിൻ്റെ ചെയിൻ സൗണ്ട് എന്നൊരു കാര്യം. അപ്പോൾ അത് നമുക്ക് എന്തായാലും എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്നുള്ളതും എന്തൊക്കെ രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടാലോ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തൊക്കെ ടൂൾസുകൾ ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യാം. 22ൻ്റെ റിങ്സ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് 12, 13ൻ്റെ ഒരു സ്പാൻഡർ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരു 16, 17ൻ്റെ ഒരു റിങ്സ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്ക് വീൽ ആക്സിലിൻ്റെ ഈ 22ൻ്റെ നെറ്റ് നമുക്കൊന്ന് ലൂസ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയിൻ്റെ ഈ വീൽ ആക്സിലിൻ്റെ നെറ്റ് നമുക്കൊന്ന് ലൂസ് ചെയ്തതിന് ശേഷം നമുക്ക് അഡ്ജസ്റ്റർ ഉപയോഗിച്ച്, ചെയിൻ്റെ അഡ്ജസ്റ്ററാണ് ഈ കാണുന്ന ഈ ചെയിൻ്റെ അഡ്ജസ്റ്ററിൽ നമുക്കൊരു 13ൻ്റെ സ്പാൻഡർ ഉപയോഗിച്ചും കൊണ്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, ചെയിൻ നമുക്ക് ടൈറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ചെയിൻ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ചെയിൻ ഓവറായിട്ട് ടൈറ്റ് ആവാനോ ഓവറായിട്ട് ലൂസ് ആവാനോ പാടില്ല. ഓവറായിട്ട് ടൈറ്റായി കഴിഞ്ഞാലും നമുക്ക് ചെയിനിൽ നിന്നുണ്ടാകുന്ന നോയ്സ് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചെയിൻ ഓവറായിട്ട് ലൂസായി കഴിഞ്ഞാലും ചെയിനിൽ നിന്ന് നല്ല രീതിയിൽ ഒരു നോയ്സ് കേൾക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യവും കൂടിയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ അഡ്ജസ്റ്റർ, ഇതാണ് നമ്മളെ ചെയിൻ അഡ്ജസ്റ്റ് ടൈറ്റ് ചെയ്യുന്ന സമയത്തുള്ള അലൈൻമെൻറ്റാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ സ്പ്രോക്കറ്റിൻ്റെ ആക്സിലിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരു 3 പോയിൻറ്റ് കാണാൻ സാധിക്കും. 3 ഒരു വര പോലെ കാണാൻ സാധിക്കും. അതേപോലെ സ്പ്രോക്കറ്റിൻ്റെ ബാക്കിൽ 2 പോയിൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കറക്റ്റ് അലൈൻമെൻറ്റിൽ പിടിച്ച് നിർത്തണം. അതുപോലെ തന്നെയാണ് ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ നമുക്ക് 2 സൈഡിലത്തെയും വരകൾ നമുക്ക് കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്ത് നിർത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വണ്ടിയിൽ സംഭവിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്പ്രോക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് 2 പോയിൻറ്റും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നമുക്കൊരു 3 അലൈൻമെൻറ്റുമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് ഒരു അലൈൻമെൻറ്റ് ഞാൻ ഇപ്പോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും വ്യത്യാസം, ടൈറ്റ് ചെയ്യുന്ന വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾഗാർഡിൽ നിന്ന് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ടയർ ജസ്റ്റ് ഒന്ന് ചരിഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് കാണാൻ സാധിക്കും. ഈ ടയർ നമുക്ക് ലെഫ്റ്റിലേക്കോ അല്ലെങ്കിൽ റൈറ്റിലേക്കോ ഒന്ന് തിരിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഓട്ടത്തിൽ ഒരുപാട് ജെർഗിങ്ങും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് തന്നെ സ്കിഡിങ് ഒക്കെ ഉണ്ടാകുന്ന ചാൻസ് വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞ് നമുക്ക് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടതിന് ശേഷം നമുക്കൊന്ന് നോക്കാം, കറക്കി നോക്കുമ്പോൾ വീല് ഫ്രീ ആയിട്ട് കറങ്ങണം. അത് കഴിഞ്ഞ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, ബജാജിനെ സംബന്ധിച്ച് ഇത്രയും ചെയിനിൽ സൗണ്ട് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്നതാണ് ചെയിൻ്റെ ലോക്ക്. ഈ കാണുന്ന ചെയിൻ്റെ ലോക്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഓറിങ് വരുന്നുണ്ട്. ഈ ഓറിങ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ചെയിനിൽ നിന്നുണ്ടാകുന്ന നോയ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ചെയിൻ്റെ ലോക്കിൻ്റെ ഒരു ഫ്രീ പ്ലേ വരുന്നുണ്ട്. ചെയിൻ്റെ ലോക്ക് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഒരു ഫ്രീ പ്ലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പൾസറിൽ കണ്ടുവരുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. പൾസറിൻ്റെ ചെയിൻ സൗണ്ടിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ ചെയിൻ്റെ ലോക്ക്. ഈ ഒരു ഫ്രീ പ്ലേ വരുന്ന എല്ലാ വണ്ടികളിലും ചെയിൻ്റെ നോയ്സ് കൂടുതൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് പ്രധാനമായിട്ടും നമുക്കൊന്ന് മാറിക്കൊടുക്കുക. ഓരോ 500 കിലോമീറ്ററിൽ ചെയിൻ്റെ ലോക്കൊന്ന് മാറിക്കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ സ്പ്രോക്കറ്റിൻ്റെ ഈ പല്ല്, ഈ കാണുന്ന ഈ ഒരു പല്ല്, ഈ പല്ലിലുണ്ടാവുന്ന തേയ്മാനം നമുക്ക് സ്പ്രോക്കറ്റിൽ ഒരുപാട് സൗണ്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സ്പ്രോക്കറ്റിൻ്റെ ബെയറിങ്. ഈ കാണുന്ന സ്പ്രോക്കറ്റിൻ്റെ ബെയറിങ്, ഇതിൻ്റെ ഈ കാണുന്ന സ്ലീവിനകത്തൊരു സ്പ്രോക്കറ്റിൻ്റെ ബെയറിംഗ് ഉണ്ട്. അപ്പോൾ ഈ ബെയറിംഗ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും സ്പ്രോക്കറ്റിൽ നിന്ന് ഒരുപാട് സൗണ്ടുകളുണ്ടാവും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മളെ വീൽ റബ്ബർ. ഇതിനകത്തൊരു വീൽ ബുഷിൽ ഒരു റബ്ബർ വരുന്നുണ്ട് ടയറിനകത്ത്. ഈ റബ്ബർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ടയർ ഒരു സ്ഥലത്ത് നിൽക്കുകയും സ്പ്രോക്കറ്റ് ഇതുപോലെ ഒരു പ്ലേ ആവുകയും ചെയ്യും. ഇതിനൊക്കെ സ്പ്രോക്കറ്റ് മൂവ് ആവുക ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ഇടാനുള്ള ഒരു ടൈറ്റ്, അതുപോലെ തന്നെ ഗിയർ ഇടുമ്പോൾ വണ്ടി ഫ്രണ്ടിലോട്ട് ചാടുക, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. നമുക്ക് ഓരോ 500 കിലോമീറ്റർ അനുസരിച്ച് നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് അതിൻ്റെ ചെയിൻ്റെ ലോക്ക് പ്ലേ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയിൻ്റെ ലോക്ക് ഒന്ന് റീപ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബജാജിൻ്റെ സ്പ്രോക്കറ്റ് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ പോയാലും നമുക്ക് ഏകദേശം ഒരു 10-35,000 കിലോമീറ്റർ വരെ സ്പ്രോക്കറ്റുകൾ ഓടുന്നുണ്ട്. ബജാജിനെ സംബന്ധിച്ചുള്ള എല്ലാ വണ്ടികളിലും നമുക്ക് സ്പ്രോക്കറ്റ് ഏകദേശം 30-35,000 കിലോമീറ്റർ വരെ വണ്ടി ഓടിച്ച ചരിത്രങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഏറ്റവും വലിയൊരു ഫോൾട്ടാണ് അവരുടെ ചെയിൻ ലോക്ക്. നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്തായാലും നമുക്ക് വീലിൻ്റെ ആക്സിൽ നമുക്കൊന്ന് വെച്ച് ടൈറ്റ് ചെയ്തതിനു ശേഷം ഇതുപോലെ നമുക്ക് കറക്റ്റ് അലൈൻമെൻറ്റ് പിടിച്ച് ഓരോ 500 കിലോമീറ്ററിൽ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റിൽ ലൂബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം സ്പ്രോക്കറ്റിനെ ലാസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോകൾ ഇനി നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ളൊരു പുതിയൊരു അറിവുമായിട്ട് നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.